ആളുകൾ സാധനയുടെ ഒരു പ്രത്യേക തലത്തിലെത്തുമ്പോൾ ആ തലത്തെ ഋതംബര പ്രജ്ഞ എന്നാണ് പറയുന്നത്. ഇവിടെ ചില പ്രത്യേക ശബ്ദങ്ങൾ കേൾക്കുവാൻ സാധിക്കും. പ്രാണമയ കോശം 72,000 നാഡികൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 108 സജീവ ഊർജ ബിന്ദുക്കളാണ് ശരീരത്തിലുള്ളത്, അല്ലെങ്കിൽ 108 ചക്രങ്ങൾ. അതിൻ്റെ അനന്ത സാധ്യതകളിലേക്ക് കൊണ്ടുപോകുവാനും സഹായിക്കുന്ന ഈ മാർഗം, 108 ശബ്ദങ്ങളടങ്ങിയ ഈ മാർഗത്തെ നാദയോഗ എന്നാണ് പറയുന്നത്. ഇത് ഒരു ശാസ്ത്രീയ വസ്തുതയാണ്. അതായത്, ഈ മുഴുവൻ അസ്തിത്വവും ഊർജത്തിൻ്റെ പ്രതിഫലനമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ അസ്തിത്വം ഒരു ആന്ദോളനമാണ്, ഭൗതികമായ വസ്തുക്കളും പ്രതിധ്വനിയും തമ്മിൽ. അതിനാൽ ഈ അസ്തിത്വത്തിലെ എല്ലാ ഭൗതിക വസ്തുക്കളുടെയും ഉറവിടം ആധുനിക ശാസ്ത്രം പറയുന്നത് അനുസരിച്ച് പ്രതിധ്വനി അല്ലെങ്കിൽ പ്രകമ്പനമാണ്. യോഗശാസ്ത്രം ഇത് വളരെ മുമ്പേ കണ്ടെത്തിയതാണ്, നിരവധി സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ അസ്തിത്വം മുഴുവനും ശബ്ദമെന്നാണ്. എവിടെ ശബ്ദമുണ്ടാകുന്നുവോ അവിടെ പ്രതിധ്വനിയും ഉണ്ടാകും. പ്രതിധ്വനി ഒരു വിവരണം മാത്രമാണ്. എന്നാൽ മനുഷ്യന്റെ അനുഭവം അനുസരിച്ച് എല്ലാ പ്രതിധ്വനികളും ശബ്ദമായാണ് അനുഭവപ്പെടുന്നത്. അസ്തിത്വത്തിൽ സംഭവിക്കുന്ന പ്രതിധ്വനികളിൽ എല്ലാത്തിൻ്റെയും കാര്യമല്ല പറയുന്നത്. ഇപ്പോൾ മനുഷ്യന് കേൾക്കുവാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ഒരു ശ്രേണി, അതായത് സൃഷ്ടിയുടെ പ്രതിധ്വനി, പൂർണ്ണമായും മനുഷ്യന് കേൾക്കാൻ കഴിയുന്നവയല്ല. അതിൽ കുറച്ച് ഫ്രീക്വൻസി മാത്രമാണ് മനുഷ്യന് കേൾക്കാൻ കഴിയുന്നത്. ഇതിനെയാണ് നമ്മൾ സോണിക് സൗണ്ട് എന്ന് പറയുന്നത്. അതിനും മുകളിലുള്ളതിനെ പറയുന്നത് അൾട്രാസോണിക് എന്നാണ്. താഴെയുള്ളതിനെ സബ്സോണിക് എന്നും പറയുന്നു. ഈ സബ്സോണിക് ശബ്ദങ്ങളും അൾട്രാസോണിക് ശബ്ദങ്ങളും മനുഷ്യന്റെ കാതിന് കേൾക്കുവാൻ കഴിയില്ല. അതിനുവേണ്ടി മനുഷ്യൻ പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി സാധനങ്ങൾ പരിശീലിക്കണം, മനുഷ്യന്റെ പരിമിതിക്ക് അപ്പുറമുള്ള ഈ ശബ്ദങ്ങൾ കേൾക്കുവാൻ. ആളുകൾ സാധനയുടെ ചില അവസ്ഥയിൽ, ആ അവസ്ഥയെ പറയുന്നത് ഋതംബര പ്രജ്ഞ എന്നാണ്. ആ അവസ്ഥയിൽ ചിലപ്പോൾ ആ പരിധിക്ക് അപ്പുറത്തുള്ള ശബ്ദങ്ങൾ കേൾക്കാം, അല്ലെങ്കിൽ മിക്കവർക്കും ഈ ചെറിയ ഫ്രീക്വൻസിയുടെ പരിധിക്കുള്ളിലെ ശബ്ദങ്ങൾ മാത്രമേ കേൾക്കാൻ കഴിയൂ. എന്തിനെയാണ് നമ്മൾ സംഗീതം എന്ന് പറയുന്നത്? അത് സൃഷ്ടിയിലെ ശബ്ദങ്ങളുടെ അതിസൂക്ഷ്മമായ വിന്യാസത്തെയാണ്. ഭാരതീയ ശാസ്ത്രീയ സംഗീതം പ്രത്യേകിച്ചും മനുഷ്യ അവസ്ഥയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെ സംഭവിക്കുന്നതാണ്. ഇരുളും വെളിച്ചവും നമ്മുടെ ഉള്ളിലാണ് സംഭവിക്കുന്നത്. ശബ്ദവും നിശബ്ദവും നമ്മുടെ ഉള്ളിൽ നിന്നാണ്. സന്തോഷവും ദുരിതങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്നാണ് സംഭവിക്കുന്നത്. യാതനയും നിർവൃതിയും നമ്മുടെ ഉള്ളിലാണ്. മനുഷ്യരാശിയുടെ എല്ലാ അനുഭവങ്ങളും അവൻ്റെ ഉള്ളിലാണ് സംഭവിക്കുന്നത്, അല്ലാതെ പുറം ലോകത്തു നിന്നല്ല. നാം എല്ലാവരും നമ്മളുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉള്ളത്. നമ്മളുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സംഗീതത്തെ തിരിച്ചറിയുവാൻ കഴിയുന്നത്. ശരീരത്തിൻ്റെ ചില തലങ്ങളിലൂടെ, ആ തലങ്ങൾ പ്രതികരിക്കുന്നതുകൊണ്ട് നമ്മൾ സൃഷ്ടിക്കുന്ന ശബ്ദത്തോട്, അല്ലെങ്കിൽ നമ്മളിലേക്ക് വരുന്ന ശബ്ദങ്ങളോട്. മനുഷ്യ ശരീരത്തിൽ 5 കോശങ്ങൾ കാണപ്പെടുന്നു, അല്ലെങ്കിൽ 5 പാളികളായി കാണപ്പെടുന്നു. അന്നമയ കോശം, മനോമയ കോശം, പ്രാണമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഈ 5 എണ്ണത്തിൽ പ്രാണമയ കോശമാണ് സവിശേഷമായിട്ടുള്ളത്. പ്രാണമയ കോശം 72,000 നാഡികൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവ പരസ്പരം ബന്ധിക്കുന്നു, വീണ്ടും പിരിയുന്നു 114 സവിശേഷമായ രീതികളിൽ, അല്ലെങ്കിൽ ശരീരവ്യവസ്ഥയിൽ 114 ജംഗ്ഷൻ ബോക്സ് പോലെ. ഇതിൽ 2 എണ്ണം ഭൗതിക ശരീരത്തിന് പുറത്താണ്, 112 എണ്ണം ഉള്ളിലാണ് ഉള്ളത്. ഈ 112 എണ്ണത്തിൽ 4 എണ്ണം വലിയ അളവിൽ നിഷ്ക്രിയമാണ്. അതിൽ 108 സജീവ ചക്രങ്ങളാണ് ഉള്ളത്. അവ ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളായ ചക്രങ്ങളാണ്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ 108 ചക്രങ്ങളെ വീണ്ടും വിഭജിച്ചിട്ടുണ്ട്. ഇടത്തും വലത്തുമായി ഈടയുടെയും പിങ്കളയുടെയും രൂപത്തിൽ 54 വീതമായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്കൃത അക്ഷരമാലയിലെ 54 ശബ്ദങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ 54 ശബ്ദങ്ങൾ രണ്ട് ഇടങ്ങളിൽ സ്ത്രീലിംഗത്തിലും പുല്ലിംഗത്തിലും ഇവ ചേർന്നാണ് 108. ഈ 108 ശബ്ദങ്ങൾ 54ന്റെ രണ്ടെണ്ണം വ്യത്യസ്ത തലങ്ങളാണ്, വ്യത്യസ്ത സ്വഭാവങ്ങളാണ്. ഇവയെല്ലാം വളരെ സവിശേഷമായ രീതിയിലാണ് ഉള്ളത്. സംഗീതത്തിന്റെ എല്ലാ തലങ്ങളും ഈ 108 ശബ്ദങ്ങൾ ചേർന്നതാണ്. അങ്ങനെ ഭാരതീയ ശാസ്ത്രീയ സംഗീതം ഈ 108 ശബ്ദങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അവ ശരീരത്തിലെ 108 ചക്രങ്ങളെ അല്ലെങ്കിൽ ശരീരത്തിലെ 108 ബിന്ദുക്കളെ ഉത്തേജിപ്പിക്കുന്നു. ഇവ പ്രകൃതിയുള്ള മനുഷ്യന്റെ പരിണാമദശയിൽ നിന്നും ഉയർന്ന ബോധതലത്തിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ടാണ് സംഗീതം വെറുമൊരു വിനോദ ഉപാധി മാത്രമല്ലെന്ന് പറയുന്നത്. ഇത് സാധാരണ മനുഷ്യ അവസ്ഥയിൽ നിന്നും സാർവത്രിക അസ്തിത്വത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു വഴിയാണ്. അതുകൊണ്ട് മനുഷ്യ വ്യവസ്ഥയെ സജീവമാക്കുവാനും അതിൻ്റെ അനന്ത സാധ്യതകളിലേക്ക് കൊണ്ടുപോകുവാനും സഹായിക്കുന്ന ഈ മാർഗം 108 ശബ്ദങ്ങളടങ്ങിയ ഈ മാർഗത്തെ നാദയോഗ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭാരതീയ ശാസ്ത്രീയ സംഗീതം ഈ നാദയോഗയുടെ അടിസ്ഥാനത്തിലാണ് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. ഒരാൾ സംഗീതം കേൾക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി പൂർണ്ണമായി മുഴുകിയിരിക്കുമ്പോൾ നമ്മൾ ശാസ്ത്രീയ സംഗീതമെന്ന് പറയുന്നതിനോട് അത് ശരീരത്തിന് സുഖം തരുക മാത്രമല്ല ചെയ്യുന്നത്, അത് വൈകാരികമായി ഉത്തേജിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്. ഇതൊരു മാർഗമാണ്, ഇതൊരു പദ്ധതിയാണ് നിർബന്ധിത ജീവചക്രത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ. ആ ജീവചക്രത്തിൽ നിന്നും പുറത്ത് കടന്ന് സ്വാതന്ത്ര്യത്തിൻ്റെയും മോചനത്തിൻ്റെയും ആത്യന്തികമായ അവസ്ഥയിലെത്തുക എന്നതാണ്. ശാസ്ത്രീയ സംഗീതം സ്വയം ഉള്ളിലേക്ക് ഇറങ്ങുവാൻ വളരെ വ്യക്തവും അത്ഭുതകരവുമായ ഒരു മാർഗമാണ്. ഇത് വളരെ ഗംഭീരമായ ഒരു മാർഗമാണ് ഒരാളുടെ പരിമിതികൾ മറികടന്ന് അനന്ത സാധ്യതകളിലേക്ക് എത്തിപ്പെടുവാൻ. ഈ അവസ്ഥയിലെത്തുവാൻ പല മാർഗങ്ങളുണ്ട്, എങ്കിലും ഇത് വളരെ രസകരവും മനോഹരവുമായ ഒരു മാർഗമാണ്. देखो मोरी रंग में भिगोए डारी, देखो मोरी रंग में भिगोए डारी, भिगोए डारी, देखो देखो मोरी रंग में भिगोए डारी, देखो मोरी रंग में भिगोए डारी, देखो मोरी रंग में भिगोए डारी, और दीनी गाली